Hare Krishna. Om Namo Bhagavate Vaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Ajnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Jai Shri Shri Radha Govinda. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. ഇന്നപ്പോൾ അധ്യായം 16 ദേവ അസുര ഭാവങ്ങളാണ്. 15ാമത്തെ അധ്യായത്തിൽ ഭൗതിക ലോകത്തോടുള്ള വിരക്തിയും ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനവുമാണ് ആദ്യം ഭഗവാൻ വിവരിക്കുന്നത്. ആത്മീയ ലോകത്തിന്റെ തലതിരിഞ്ഞുള്ള പ്രതിഫലനമാണ് ഭൗതിക പ്രകൃതി എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഈ ഭൗതികതയോടുള്ള വിരക്തി നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവാത്മാവ് എങ്ങനെ ഇവിടെ ബന്ധത്തിലാക്കപ്പെടുന്നു, എങ്ങനെ ജീവാത്മാവ് സ്വയം നിങ്ങളെ ലഭിച്ചുകൊണ്ട് ജീവാത്മാവ് എങ്ങനെയാണ് ശരീരം മാറുന്നത്, പരിപാലകനായിട്ട് പുരുഷോത്തമനായിട്ടുള്ള ഭഗവാന്റെ സ്ഥാനം എന്താണ് എന്ന് പറയുകയുണ്ടായി. പിന്നീട് ത്രിശ്ലോകി ഭഗവത്ഗീത ഭൗതിക പ്രപഞ്ചത്തിൽ ജീവാത്മാക്കളുടെയും ഭഗവാന്റെയും സ്ഥാനം എന്താണ്, പ്രത്യേക സ്ഥാനം എന്താണ് എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ വേദങ്ങളെയും വേദാന്തത്തെയും ജീവജാലങ്ങളെയും എല്ലാം സംഗ്രഹിച്ചുകൊണ്ട് പുരുഷോത്തമനായിട്ടുള്ള ഭഗവാനെ അറിയുന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് ഭഗവാൻ പറയുകയുണ്ടായി. ഈ അധ്യായത്തിൽ ദൈവിക ഭാവവും ആസുരിക ഭാവവും എന്താണ് എന്ന് 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ വിവരിക്കുന്നു. 7 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളിൽ ആസുര സ്വഭാവത്തെ മാത്രം ഭഗവാൻ പ്രത്യേകമായിട്ട് വിവരിക്കുകയാണ്. പിന്നീട് ഏത് വഴി തിരഞ്ഞെടുക്കണം? നമുക്ക് 2 വഴിയുണ്ട്. ഒന്നുകിൽ ദൈവികമായ ഗുണങ്ങളെ വളർത്തിയെടുക്കാം, സത്വഗുണത്തിലൂടെ നമുക്ക് അതിലേക്ക് ഉയരാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ അധപ്പതിക്കാം, ആസുരിക ഗുണം നമുക്ക് വളർത്തിയെടുക്കാം. ഏത് വഴിയാണ് തിരഞ്ഞെടുക്കേണ്ടത്? അതിനുള്ള പോംവഴി എന്താണ്? ആസുരിക സ്വഭാവം ഇല്ലാതെ ദൈവികമായ സ്വഭാവത്തിലേക്ക് ഉയരാനുള്ള പോംവഴി എന്താണ് എന്ന് ഭഗവാൻ പറയുന്നു. അല്ലെങ്കിൽ ഒരാളിൽ ആസുരിക സ്വഭാവം വളർന്നു വരാനുള്ള കാരണം എന്താണ്? അതും ഭഗവാൻ പറയുന്നു. അങ്ങനെ ആധ്യാത്മികതയിലേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനുള്ള വഴിയും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ ദൈവികവും ആസുരികവുമായിട്ടുള്ള 2 സ്വഭാവക്കാരെയാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആണിത്. കാരണം ഭൗതിക വൃക്ഷത്തെ 15ാമത്തെ അധ്യായം മുകളിലെ ശുഭകരമായ ദിവ്യ ശാഖകളെയും താഴത്തെ ആസുരിക ശാഖകളെയും പോഷിപ്പിക്കുന്നു. അപ്പോൾ ഭൗതിക പ്രകൃതി മുഴുവനും ത്രിഗുണങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ത്രിഗുണങ്ങളുടെ സത്വരജസ് തമോ ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്. പ്രകൃതിയിൽ ഓരോ ജീവനും പ്രവർത്തിക്കുന്നത്, അത് ദേവന്മാരാകട്ടെ, മനുഷ്യരാകട്ടെ, മൃഗങ്ങളാകട്ടെ, അസുരന്മാരാകട്ടെ, എല്ലാവരും തന്നെ ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ്. അപ്പോൾ പ്രകൃതിയുടെ ഉന്നതമായ ലോകങ്ങൾ, അതായത് ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങൾ സത്വഗുണത്തിന്റെ പ്രഭാവത്താൽ പ്രവർത്തിക്കുമ്പോൾ, ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങൾ തമോ ഗുണത്തിന്റെ പ്രഭാവത്താൽ പ്രവർത്തിക്കുന്നു. ഭൂമിയിലാണെങ്കിലോ, ഭൂമിയിൽ രജോ ഗുണമാണ് കൂടുതലുള്ളത് എങ്കിലും സത്വഗുണത്തെയും നമുക്ക് വളർത്തിയെടുക്കാം. ചിലപ്പോൾ തമോ ഗുണത്തിലേക്ക് നമ്മൾ അധപ്പതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ 3 ഗുണങ്ങളും ഭൂമിയിൽ കാണാൻ സാധിക്കുന്നു. അവിടെ ജീവാത്മാക്കളുടെ പുണ്യ പാപ കർമ്മങ്ങളെ ആ അരയാൽ വൃക്ഷത്തിന്റെ വേരുകൾ എന്ന് പറയുന്നു. അപ്പോൾ പുണ്യ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഉന്നത ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. പാപകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് താഴേക്ക് പതിക്കേണ്ടി വരും. അപ്പോൾ 2ഉം വേരുകളാണ്. കാരണം ചിലർ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു, അത് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു.
പാപകർമ്മങ്ങൾ ചെയ്യുന്നത്, അതും നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ രണ്ടും തന്നെ അരയാൽ വൃക്ഷത്തിന്റെ വേരുകളാണ്. അതായത് ഭൗതിക പ്രകൃതിയാകുന്ന അരയാൽ വൃക്ഷത്തെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ ഈ കർമ്മങ്ങളാണ്. ഗുണങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിൽ ബന്ധനത്തിലാക്കുന്നത്. 16-ാം അധ്യായം വൃക്ഷത്തിൽ ഒരാളെ ഉയർത്തുകയും, അതായത് സത്വഗുണത്തിലൂടെ പുണ്യകർമ്മങ്ങളിലൂടെ നമ്മളെ സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ദൈവിക ഗുണങ്ങൾ, അവയെക്കുറിച്ച് വിവരിക്കുന്നു. അപ്പോൾ സത്വഗുണം നമ്മിൽ വളർന്നു വരികയാണെങ്കിൽ ദൈവിക ഗുണങ്ങൾ വളർന്നു വരുന്നു. അതിലൂടെ നമുക്ക് ഉന്നത ലോകങ്ങളിലേക്കും പോകാൻ സാധിക്കും. പിന്നീട് ക്രമേണ ഭഗവാന്റെ പരമപദം പോകാനും സാധിക്കുന്നതായിരിക്കും. എന്നാൽ ആസുര ഗുണങ്ങളാണെങ്കിലോ, ആസുര ഗുണങ്ങൾ മരത്തിന്റെ താഴേക്ക്, അതായത് പ്രകൃതിയുടെ ഭൂമിക്ക് താഴെയുള്ള ഗ്രഹങ്ങളിലേക്ക് നമ്മളെ അധപതിപ്പിക്കുന്നു, ഒടുവിൽ നരകത്തിലേക്ക് നയിക്കുന്നു. കാരണം ആസുര സ്വഭാവികൾ പാപകർമ്മങ്ങളും ക്രൂരകർമ്മങ്ങളും എല്ലാം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നു. അങ്ങനെ നയിക്കുന്ന മാനസിക അവസ്ഥയെയും അധ്യായം 16-ൽ വിശദീകരിക്കുകയാണ്. അങ്ങനെ ദൈവിക ഭാവവും ആസുരിക ഭാവവും. ദൈവികമായ 26 സ്വഭാവ സവിശേഷതകൾ ഭഗവാൻ കൃഷ്ണൻ പട്ടികപ്പെടുത്തുന്നു. ആൽമരത്തിൽ ഒരാളെ ഉയർത്തുകയും ആത്യന്തികമായി മോക്ഷത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഗുണങ്ങളാണ് ദൈവികമായ ഗുണങ്ങൾ. അവ 26 എണ്ണമുണ്ട്. ആ 26 ദൈവിക സ്വഭാവ വിശേഷങ്ങളെ ഭഗവാൻ ഇവിടെ ഓരോന്നോരോന്നായിട്ട് പറയുകയാണ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോൾ 26 ഗുണങ്ങളെയാണ്, ദൈവികമായ ഗുണങ്ങളെയാണ് ഭഗവാൻ പറയുന്നത്. ഈ 26 ഗുണങ്ങൾ ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ തന്നിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമ്മളത് വളർത്തിയെടുക്കണം. ഈ 26 ഗുണങ്ങളും ചാതുർവർണ്ണ്യത്തിൽ, അതായത് ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസി എന്നീ 4 ആശ്രമങ്ങളിലുള്ളവർക്ക് പ്രധാനമായിട്ടുള്ളതാണ്. ചിലർക്ക്, ബ്രഹ്മചാരിക്ക് ചില ഗുണങ്ങൾ അത്യാവശ്യം വേണ്ടതായിട്ടുണ്ട്. സത്വഗുണത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ ബ്രഹ്മചാരിക്ക് അത്യാവശ്യമായിട്ടുള്ള ദൈവിക ഗുണങ്ങൾ ചിലതുണ്ട്. ഗൃഹസ്ഥനായിരിക്കുന്ന ഒരാൾ ആധ്യാത്മികതയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് ചില ദൈവിക ഗുണങ്ങൾ വളർത്തിയെടുക്കണം. അതുപോലെ വാനപ്രസ്ഥനും സന്യാസിയും ചില ഗുണങ്ങൾ വളർത്തിയെടുക്കേണ്ടതാണ്. കാരണം ഇതെല്ലാം തന്നെ നമ്മളെ മോക്ഷത്തിലേക്ക്, മുക്തിയിലേക്ക്, ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാനുള്ള ഗുണങ്ങളാണ്. അവ നമ്മൾ ഓരോരുത്തരും വളർത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഈ 4 ആശ്രമങ്ങളിൽ ജീവിക്കുന്നവർ ഏതേത് ഗുണങ്ങൾ അവരിൽ അത്യാവശ്യം വേണം, അതവരെ സത്വഗുണത്തിലേക്ക് ഉയർത്താൻ സഹായിക്കും എന്നും കൂടെ പ്രഭുപാദ വിശേഷമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ ആദ്യത്തേത് ഭയരാഹിത്യം, ഭയമില്ലായ്മ, അഭയം എന്നുള്ളത്. ആദ്യത്തേത് അഭയം, രണ്ടാമത്തേത് സത്വ സംശുദ്ധി, മൂന്നാമത്തേത് ജ്ഞാനയോഗ വ്യവസ്ഥിതി. ഈ 3 ഗുണങ്ങളും സന്യാസിക്കാണ് പ്രധാനമായി. അഭയം എന്നുള്ളത് സന്യാസിക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന ഗുണമാണ്. ഭയരാഹിത്യം, ഭയമില്ലായ്മ. കാരണം എന്താണ്? സന്യാസി ഏകനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സന്യാസിക്ക് ഗൃഹസ്ഥന്മാരെ പോലെ ഒരു കുടുംബമോ തന്നെ സംരക്ഷിക്കാനായിട്ട് വീട്ടുകാരോ ആരും തന്നെയില്ല. വീട് തന്നെ ഉണ്ടാകുകയില്ല സന്യാസിക്ക്. സന്യാസി പൂർണ്ണമായിട്ടും തന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെ ആശ്രയിച്ചുകൊണ്ട് ഒരു ദിക്കിലും സ്ഥിരമായിട്ട് നിൽക്കാതെ ആധ്യാത്മികത, ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഉപദേശങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. കാരണം സന്യാസിക്ക് അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ
ആസക്തി, ഭൗതികമായിട്ടുള്ള ഒന്നിനോടും ആസക്തി തീരെ പാടില്ല. കാരണം അവസാനത്തെ ആശ്രമമാണ്. ഈ സന്യാസ ആശ്രമം കഴിഞ്ഞാൽ അദ്ദേഹം നേരിട്ട് ഭഗവാനെ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പൂർണ്ണമായിട്ടും വൈരാഗ്യം വളർത്തിയവനായിരിക്കണം. അതുകൊണ്ട് അദ്ദേഹം ഏകനായിട്ട് സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭയം പാടില്ല. തന്നെ ആരെങ്കിലും ആക്രമിക്കുമോ, തനിക്ക് എന്തെങ്കിലും വരുമോ, തനിക്ക് ഇന്ന് ഭക്ഷണം കിട്ടുമോ, തനിക്ക് ഇന്ന് ഉറങ്ങാൻ നല്ല സ്ഥലം കിട്ടുമോ, അങ്ങനെയെല്ലാം ഉള്ള ചിന്തകൾ ഒരിക്കലും സന്യാസിക്ക് പാടില്ല. കാരണം പരമാത്മാവ് തന്നെ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം അദ്ദേഹത്തിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് സന്യാസിയാകാനുള്ള യോഗ്യതയില്ല എന്നാണ് പ്രഭുപാദ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആരിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാതെ പരമപുരുഷോത്തമന്റെ കാരുണ്യത്തെ മാത്രം അയാൾ ആശ്രയിക്കണം. ഏകനാണ്, നിരാശ്രയനാണ്. പരമാത്മരൂപിയായ കൃഷ്ണൻ തനിക്ക് സ്വയം അർപ്പണം ചെയ്ത ഒരാത്മാവിനെ രക്ഷിക്കും എന്ന ദൃഢവിശ്വാസം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് സന്യാസി എപ്പോഴും ഭയമില്ലാത്തവനായിരിക്കണം. പരമാത്മാവ് ഭഗവാൻ തന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ധൈര്യത്തിലായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രവർത്തികളെല്ലാം എന്നാണ് പറയുന്നത്. രണ്ടാമത്തേതായിട്ട് അസ്തിത്വത്തിന്റെ ശുദ്ധി, സത്വസംശുദ്ധി. മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ പരിശുദ്ധമായിരിക്കണം. മനസ്സിൽ ഭൗതികമായിട്ടുള്ള കൽമഷങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. സന്യാസാശ്രമത്തിലേക്ക് എത്തുമ്പോഴേക്ക് പൂർണ്ണമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ ചെയ്ത സന്യാസി പരിശുദ്ധനായിരിക്കണം. നിയമങ്ങളും നിയന്ത്രണങ്ങളും കർശനമായി പാലിക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളുമായുള്ള അടുപ്പം സന്യാസിക്ക് നിരോധിച്ചിരിക്കുന്നു. കാരണം തന്റെ ഇന്ദ്രിയങ്ങളെ വീഴ്ചയിലേക്ക് നയിക്കാതെ എപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭൗതികമായ ആകർഷണങ്ങളിൽ നിന്നെല്ലാം സന്യാസി ദൂരെ ഇരിക്കേണ്ടതാണ്. അപ്പോൾ അതിലൊന്നാണ് സ്ത്രീകൾ. സ്ത്രീകളുമായിട്ട് സംസാരിക്കുകയും അടുത്ത് പെരുമാറുകയും ചെയ്യുമ്പോൾ അത് സന്യാസിയുടെ മനസ്സിനെ ചിലപ്പോൾ ചാഞ്ചല്യം വരുത്തിയേക്കാം. അതുകൊണ്ട് സന്യാസി ഒരിക്കലും സ്ത്രീകളുമായിട്ട് അടുത്ത് ഇടപഴകരുത്. ഉദാഹരണമായിട്ട് ചൈതന്യ മഹാപ്രഭു തന്റെ അനുയായിയായിരുന്ന ചോട്ടാ ഹരിദാസിനെ ശിക്ഷിക്കുന്നു. കാരണം ചോട്ടാ ഹരിദാസ് ഒരു ചെറുപ്പ ബാലകനായിരുന്നെങ്കിലും അദ്ദേഹം ഒരു തവണ ഭിക്ഷകൊണ്ട് ഒരു വയസ്സായ ഒരു സ്ത്രീയുടെ അടുക്കൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ചോട്ടാ ഹരിദാസിനെ ചൈതന്യ മഹാപ്രഭു ശിക്ഷിക്കുന്നു. കാരണം സ്ത്രീകൾ ഏത് പ്രായക്കാരാണെങ്കിലും അവരോടുള്ള സംസാരം, അവരോടുള്ള അടുപ്പം അത് ഒരു വിരക്തന്റെ മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാക്കുന്നു. അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചൈതന്യ മഹാപ്രഭു ചോട്ടാ ഹരിദാസ് എന്നുള്ള തന്റെ അനുയായിയെ ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്നു, ദൈവിക ഗുണങ്ങളുടെ ഒരു ഗുണമാണ് സന്യാസിക്ക് വേണ്ടിയിരിക്കുന്ന അത്യാവശ്യ ഗുണം. തന്റെ അസ്തിത്വം, തന്റെ സത്വം ശുദ്ധമായിരിക്കണം. പിന്നെയോ ജ്ഞാനയോഗ വ്യവസ്ഥിതി, അതായത് ആധ്യാത്മിക ജ്ഞാനം പൂർണ്ണമായിട്ടും വളർത്തിയെടുക്കണം. കാരണം മറ്റുള്ളവർക്ക്, അതായത് ഗൃഹസ്ഥന്മാർക്ക് ആധ്യാത്മിക ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കേണ്ടത് സന്യാസിമാരാണ്. എന്തിനു വേണ്ടിയിട്ട്? അവർ സഞ്ചരിച്ചുകൊണ്ട് തനിക്ക് ഒരു ദിക്കിൽ സ്ഥിരമായിട്ടിരുന്ന് അതിൽ ആസക്തി വരാൻ പാടില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, താൻ ആർജിച്ച ജ്ഞാനത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അതും സന്യാസിയുടെ ഡ്യൂട്ടിയാണ്. മൂന്നാമതായിട്ട് അദ്ദേഹം ഭിക്ഷയാചിക്കാൻ, ആഹാരം കഴിക്കണം. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഭിക്ഷയാചിക്കുന്നു. ഓരോ ഗൃഹത്തിലും ഭിക്ഷയാചിക്കാൻ പോകുന്നത് അതിന്റെ മറവിൽ അദ്ദേഹം അവിടെയുള്ള ഗൃഹസ്ഥന്മാർക്ക് ആധ്യാത്മിക ജ്ഞാനം ഉപദേശിക്കണം. അതിനു വേണ്ടിയിട്ട് സ്വയം അദ്ദേഹം ജ്ഞാനം കരസ്ഥമാക്കിയിരിക്കണം എന്ന് പറയുന്നു. ഒരു സന്യാസിയുടെ കർത്തവ്യമാണ് അതീന്ദ്രിയമായ അറിവ് വളർത്തുകയും അത് മറ്റുള്ളവർക്ക് നൽകുകയും വേണം, പ്രത്യേകിച്ച് ഗൃഹസ്ഥന്മാർക്ക്. കാരണം ഗൃഹസ്ഥന്മാർ അവർ ഗാർഹിക ജീവിതത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ആധ്യാത്മിക ജ്ഞാനത്തെ കുറിച്ച് മറന്നു പോകരുത്. അതുകൊണ്ട് സന്യാസിമാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് അവരെ ആധ്യാത്മിക ജ്ഞാനം നൽകി ഉദ്ബുദ്ധരാക്കണം എന്ന് പറയുന്നു. കൂടാതെ വിനയം, മറ്റുള്ളവരുടെ കൃഷ്ണാവബോധം ഉണർത്താൻ വീട് തോറും സന്യാസി സഞ്ചരിക്കുന്നു. അടുത്തതായിട്ട് ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, ഇതെല്ലാം തന്നെ ഗൃഹസ്ഥന്മാർ ആചരിക്കേണ്ടതാണ് എന്ന്. കാരണം ഗൃഹസ്ഥന്മാരാണ് കർമ്മം ചെയ്യുകയും അതിലൂടെ ധനം സമ്പാദിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ദാനം ചെയ്യാനും യജ്ഞം ചെയ്യാനും എല്ലാം ഉള്ള സാമ്പത്തികമായ പരിസ്ഥിതി ഗൃഹസ്ഥന്മാരിലായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് പറയുന്നു.
സത്വഗുണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ദാനം ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ഗൃഹസ്ഥനാണ് ചെയ്യേണ്ടത്. നേടിയ സമ്പത്തിൽ നിന്ന് പകുതി ലോകമാകമാനം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടി ചെലവഴിക്കണം. രജസ്തമോ ഗുണങ്ങളാൽ പ്രേരിതങ്ങളായ ദാനങ്ങൾ പാഴ്ചെലവാണ്. അതുകൊണ്ട് ഗൃഹസ്ഥൻ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ദാനം എന്നുള്ളത് സത്വഗുണത്തിലുള്ള ദാനമായിരിക്കണം. ദേശേ കാലേച്ച പാത്രേച്ച, ശരിയായ സമയത്ത് ശരിയായ വ്യക്തിക്ക് ശരിയായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് കൊടുക്കേണ്ടതാണ് ശരിയായിട്ടുള്ള ദാനം, കൃഷ്ണാവബോധത്തിലുള്ള ദാനം. അത് ഗൃഹസ്ഥന്റെ ഡ്യൂട്ടിയാണ് എന്ന് പറയുന്നു. രണ്ടാമത് ആത്മനിയന്ത്രണം. അത് ബ്രഹ്മചാരിയും ഗൃഹസ്ഥനും വാനപ്രസ്ഥനും സന്യാസിയും എല്ലാവരും ആത്മനിയന്ത്രണം പാലിക്കേണ്ടതാണ്. പക്ഷെ പ്രത്യേകിച്ച് ഗൃഹസ്ഥൻ. കാരണം ആ ഗൃഹസ്ഥൻ കർമ്മം ചെയ്യുകയും കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഗൃഹസ്ഥന് ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലെങ്കിൽ അത് ആ സമ്പത്ത് ഗൃഹസ്ഥനെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആത്മനിയന്ത്രണം. കൂടാതെ ലൈംഗിക ജീവിതം, കൃഷ്ണാവബോധമുള്ള സന്താനത്തിന് വേണ്ടി മാത്രമായിട്ട് ലൈംഗിക ജീവിതം ചെയ്യുക എന്നുള്ളതാണ് ഗൃഹസ്ഥനുള്ള ഉപദേശങ്ങൾ. പിന്നെ യജ്ഞങ്ങൾ, അതും ഗൃഹസ്ഥനാണ് ചെയ്യേണ്ടത്. കാരണം പണച്ചിലവുണ്ട്. അതുകൊണ്ട് പലവിധ യജ്ഞങ്ങൾ ഗൃഹസ്ഥന്മാരെ ഉദ്ദേശിച്ചിട്ട് ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ കലികാലത്ത് സങ്കീർത്തന യജ്ഞമാണ് പ്രധാനമായിട്ട് ഉത്തമമായിട്ടുള്ളത്. കാരണം മറ്റുള്ള യജ്ഞങ്ങൾ ചെയ്യാനുള്ള വസ്തുവകകൾ കിട്ടാനോ അല്ലെങ്കിൽ അതിനുള്ള മന്ത്രം ചെല്ലാനുള്ള ബ്രാഹ്മണരെ ലഭിക്കാനോ എല്ലാം കഷ്ടമാണ്. കൂടാതെ ഒട്ടും പണച്ചിലവ് വേണ്ടാത്തതാണ്. ആർക്കും ചെയ്യാൻ കഴിയും. യോഗ്യതയൊന്നും ആവശ്യമില്ല. കൂടാതെ അതിന്റെ ഫലം അതുകൊണ്ട് കലിയജ്ഞത്തെയാണ്. അടുത്തത് വേദപഠനം. വേദപഠനം ബ്രഹ്മചാരിയാണ് അഭ്യസിക്കേണ്ടത്. ബ്രഹ്മചര്യ ജീവിതം നയിക്കണം. ആധ്യാത്മിക ജ്ഞാന സമ്പാദനത്തിനായി അവർ സശ്രദ്ധം വൈദിക സാഹിത്യം പഠിക്കണം. തപസ് എല്ലാവരും, എസ്പെഷ്യലി വാനപ്രസ്ഥ ആശ്രമത്തിലുള്ളവർ. കാരണം സ്വന്തമായിട്ട് ശരീരത്തിനെ കുറച്ച് നിയമങ്ങളും നിബന്ധനകളും പഠിപ്പിക്കുന്നത് ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാൻ വളരെയധികം ഉത്തമമാണ്. അതുകൊണ്ട് മനുഷ്യ ജീവിതം മോക്ഷത്തിന് വേണ്ടിയുള്ളതാണ്. അതിന് തപസ്യ നിർബന്ധമാണ്. ഒരാൾ കുടുംബ ജീവിതത്തിന് ശേഷം വിരമിക്കേണ്ടതാണ്. തപസ് ശരീരത്തിലും മനസ്സിലും നാവിലും ആകാം. കൂടാതെ ജീവിതത്തിൽ തപസ് ആവശ്യമില്ല എന്നും ഊഹാപോഹത്തിലൂടെ തുടരാമെന്നും പറയുന്ന കാഴ്ച വസ്തുക്കളായ ആത്മീയവാദികൾ അവരുടെ വാദങ്ങളെ ഇവിടെ നിരാകരിക്കുന്നു. തപസ് അത്യാവശ്യമാണ്. 3 വിധത്തിലുള്ള തപസ് അടുത്ത അധ്യായത്തിൽ പറയുന്നു. ശാരീരിക, വാങ്മയ, മാനസിക തപസ്സുകൾ നമ്മളെ ദൈവികമായ ഗുണത്തിലേക്ക് നയിക്കുന്നു. ലാളിത്യം, ആർജവം എല്ലാവരും പരിശീലിക്കേണ്ടതാണ്. ലളിതമായ ജീവിതം, നേരായിട്ടുള്ള ജീവിതം. അഹിംസ, ഏത് ജീവന്റെയും പുരോഗതിയെ തടയാതിരിക്കുകയാണ് അഹിംസ. അതും എല്ലാവരും പാലിക്കേണ്ടതാണ്. സത്യം എല്ലാവരും പറയണം. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് കാട്ടാതിരിക്കലാണ് സത്യം. പ്രത്യേകിച്ച് വൈദിക നിർദ്ദേശങ്ങളെ നമ്മൾ ഒരിക്കലും തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. ഉദാഹരണമായിട്ട് ഭഗവത്ഗീത പല വ്യാഖ്യാനകാരും തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. അത് ശരിയല്ല എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വേദങ്ങളെല്ലാം തന്നെ പ്രാമാണികരിൽ നിന്ന് നമ്മൾ കേൾക്കണം. ക്രോധമില്ലായ്മ എല്ലാവരും പരിശീലിക്കണം. ക്രോധത്തിന് തക്കതായ കാരണമുണ്ടെങ്കിലും ക്ഷമാശീലം പുലർത്തണം. ക്രോധാവേശം രജോ ഗുണത്തിന്റെയും കാമത്തിന്റെയും ഉൽപ്പന്നമാണ്. ത്യാഗം എല്ലാവരും പരിശീലിക്കണം. സാധനങ്ങൾ ശരിയായി ഉപയോഗിക്കുക. അതായത് കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളെ എല്ലാം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് എല്ലാം ത്യജിക്കാൻ നമ്മൾ തയ്യാറാകണം. ശല്യപ്പെടുത്തുന്ന വികാരങ്ങളാൽ ബാധിക്കപ്പെടില്ല. സമാധാനപരമായ ജീവിതമാണ് ശാന്തിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. പരദൂഷണത്തിൽ വെറുപ്പ്, അതായത് ദൈവിക ഗുണങ്ങൾ വളർത്തി വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാനോ കുറ്റങ്ങൾ കേൾക്കാനോ ഉള്ള ആസക്തി കുറഞ്ഞു വരുന്നു. അത് ഒരു വെറുപ്പായിട്ട് മാറുന്നു. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും അവരവരുടെ ഗുണത്തിന്റെ പ്രഭാവത്താലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ
മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള ആ ഒരു ആഗ്രഹം കുറയുന്നു. ഒരു കള്ളനെ കള്ളനാണ് എന്ന് വിളിക്കുന്നത് കുറ്റാരോപണമല്ല, മറ്റുള്ളവരിൽ അനാവശ്യമായി തെറ്റ് കാണുകയും അവരെ ആവശ്യമില്ലാതെ തിരുത്തുകയും ചെയ്യുന്ന പതിവാണ് ഉപേക്ഷിക്കേണ്ടത്. സർവജീവികളോടും കാരുണ്യം, ദയ ആത്മീയ ജ്ഞാനം നൽകുന്നു. അങ്ങനെ ദയ പരിശീലിക്കുന്നത് വഴി നമ്മിൽ ആത്മീയ ജ്ഞാനം ഉണ്ടാകുന്നു. ലോഭമില്ലായ്മ, അതായത് എങ്ങനെയാണ് ദയ എന്ന് പറയുന്നത്? പ്രസാദം വിതരണം ചെയ്ത്, കാരണം മറ്റുള്ളവർക്ക് ഭഗവാന്റെ പ്രസാദം വിതരണം ചെയ്യുമ്പോൾ അതിലൂടെ അവരുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാം. പിന്നെ അവർക്ക് ആത്മീയ ജ്ഞാനം പ്രദാനം ചെയ്യാൻ പുസ്തകങ്ങൾ, പ്രഭുപാദരുടെ പുസ്തകങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. പിന്നെ ഭഗവാന്റെ നാമം ജപിക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുക. ഇതാണ് ദയ. അതായത് മറ്റുള്ളവർക്ക് അവരുടെ കഷ്ടങ്ങളെ കുറയ്ക്കാനുള്ള ഉപദേശങ്ങൾ നമ്മൾ കൊടുക്കുക. അതിന് ദയ. എല്ലാ ജീവികളോടും കാരുണ്യം കാണിക്കുന്നു ഭക്തന്മാർ. ലോഭമില്ലായ്മ എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം ഇല്ലാതിരിക്കുക. അതിനു വേണ്ടി അത്യാഗ്രഹം ഇല്ലാതാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കയ്യിലുള്ളത് ദാനം ചെയ്തും ത്യാഗം ഭഗവാന് സമർപ്പിച്ചും നമ്മുടെ അത്യാഗ്രഹത്തെ, അല്ലെങ്കിൽ ഭൗതികമായ വസ്തുക്കളോടുള്ള ആഗ്രഹത്തെ നമുക്ക് അങ്ങനെ ഇല്ലാതാക്കാം. അതാണ് ദാനവും ത്യാഗവും വഴി. മൃദുല സ്വഭാവം, എല്ലാ ജീവിജാലങ്ങളോടും സൗഹൃദമായിട്ട് പെരുമാറുക. അതാണ് മൃദുല സ്വഭാവം. മാർദ്ദവം, വിനയം, അത്യന്തം വിനയത്തോടും നീചകർമ്മങ്ങളിൽ വിരക്തി, മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹമില്ലായ്മയാണ് വിനയം. എല്ലാവരോടും വിനയത്തോടുകൂടി സൗമ്യതയോടുകൂടി പെരുമാറണം. സ്ഥിരനിശ്ചയം, അചാപലം, തന്റെ പ്രയത്നങ്ങളെ പറ്റി ക്ഷോഭിക്കുകയോ നിരാശപ്പെടുകയോ ചെയ്യാതിരിക്കലാണ് ഇത് എന്ന് പറയുന്നത്. അതായത് സ്ഥിരനിശ്ചയം. ചില ഉദ്യമങ്ങളിൽ പരാജയം നേരിട്ടേക്കാം, അതിനെ ചൊല്ലി ദുഃഖിക്കരുത്. ക്ഷമയോടും സ്ഥിരനിശ്ചയത്തോടും കൂടി മുന്നോട്ട് പോകുകയാണ് വേണ്ടത്. തേജസ് ക്ഷത്രിയർക്കുള്ളതാണ് തേജസ് എന്ന് പറയുന്നു. കാരണം ക്ഷത്രിയർ സാധാരണ ജനങ്ങൾക്ക്, ദുർബലരായിട്ടുള്ളവർക്ക് രക്ഷ നൽകേണ്ടത് ക്ഷത്രിയരുടെ കടമയാണ്. അപ്പോൾ ക്ഷത്രിയർക്ക് എന്തെങ്കിലും സാധാരണ ജനങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോൾ അവരെ സഹായിക്കാൻ ക്ഷത്രിയർ ഒരിക്കലും മടി കാണിക്കരുത്. അത് അവരുടെ തേജസ്സിനെ വർദ്ധിപ്പിക്കുന്നു, അവരുടെ പരാക്രമത്തെ വർദ്ധിപ്പിക്കുന്നു. ആക്രമം ആവശ്യമായി വന്നാൽ അവർ മടിച്ചു നിൽക്കാൻ പാടില്ല. ക്ഷത്രിയർക്ക് വേണ്ടുന്ന ഗുണമാണ് തേജസ്. ക്ഷമ, എല്ലാവരും പ്രത്യേകിച്ച് ക്ഷത്രിയർ മറ്റുള്ളവരുടെ ചെറിയ കുറ്റങ്ങൾ ക്ഷമിക്കുക. ഒരാൾക്ക് തന്റെ ശത്രുക്കളെ അടിച്ചമർത്താൻ കഴിയുമ്പോൾ ചില വ്യവസ്ഥകളിൽ അയാൾ ക്ഷമ കാണിച്ചേക്കാം. ഇപ്പോൾ ഇവിടെ അർജുനന് തന്റെ ശത്രുക്കളെ എല്ലാം നേരിടാനുള്ള ശക്തി ഉണ്ടെങ്കിലും അർജുനൻ ക്ഷമിക്കാൻ തയ്യാറായിരുന്നു. കാരണം അവരുടെ അനാവശ്യമായ യുദ്ധത്തെ ഇല്ലാതാക്കാം. പക്ഷെ അത് ശരിയല്ല എന്ന് ഭഗവാൻ പറഞ്ഞു. എങ്കിലും പറയുകയാണ്, അതേപോലെയുള്ള ക്ഷമിച്ചു കഴിഞ്ഞാൽ വെറുതെ അനാവശ്യമായിട്ടുള്ള ഈ രക്തച്ചൊരിച്ചിൽ ഇല്ലാതാക്കാം എന്ന് വരുമ്പോൾ ക്ഷമ കാണിക്കാൻ ക്ഷത്രിയന്മാർ മടിക്കരുത് എന്ന് പറയുന്നു. ധൈര്യം, പ്രത്യേകിച്ച് ക്ഷത്രിയർ പ്രയാസകരമായ സാഹചര്യങ്ങൾ നേരിടുമ്പോൾ മാനസികവും വൈകാരികവുമായ ശക്തിയാണ് ധൈര്യം എന്ന് പറയുന്നത്. വിശുദ്ധി, ശൗചം, അത് പ്രത്യേകിച്ച് വൈശ്യർ ആന്തരികവും മാനസികവുമായിട്ടുള്ള ശുദ്ധി നമ്മൾ വരുത്തിയിരിക്കണം. ആന്തരികമായ ശുദ്ധി ഭഗവാന്റെ നാമജപത്തിലൂടെ നമുക്ക് വളർത്തിയെടുക്കാം. ബാഹ്യമായ ശുദ്ധി കുളി മുതലായിട്ടുള്ള കാര്യങ്ങളിലൂടെ ചെയ്യാം. അത് നമ്മൾ വളർത്തിയെടുക്കേണ്ടതാണ്. അസൂയാരാഹിത്യം എല്ലാവരും പരിശീലിക്കണം. മറ്റുള്ളവരോട് അസൂയ പാടില്ല. തന്നെ എല്ലാവരും മാനിക്കണം എന്ന വിചാരമില്ലായ്മ. മറ്റുള്ളവരെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹത്തെ നമുക്ക് ഇല്ലാതാക്കാം. നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കുക, തിരിച്ച് ബഹുമാനം നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക. അതാണ് 26 ഗുണങ്ങളായിട്ട് ഭഗവാൻ പറയുന്നത്. ഈ 26 ഗുണങ്ങൾ ദൈവികമാണ്. അതുകൊണ്ട് ആ ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നത് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആ ആസക്തി ഇല്ലാതാക്കാനും ഭക്തിയിലേക്ക് നമ്മളെ ഉയരാനും സഹായിക്കുന്നു. പ്രഭുപാദ പറയുന്നത്, മുകളിൽ പറഞ്ഞ 26 ഗുണങ്ങളും ആധ്യാത്മികങ്ങൾ തന്നെ സാമൂഹ്യമായും തൊഴിൽപരവുമായുള്ള വ്യവസ്ഥകൾക്ക് അനുയോജ്യമായ വിധം ഇവയെ വളർത്തി എടുക്കേണ്ടതാണ്. കാരണം ഈ ഗുണങ്ങൾ നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നത്,
ആസുരിക ഗുണങ്ങളാണ്. ദംഭോദർഭോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവ ച അജ്ഞാനം ച വിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം ഗർവം അഹങ്കാരം അഭിമാനം ക്രോധം പാരുഷ്യം അജ്ഞാനം എന്നിവ അസുര ഗുണങ്ങളാണ്. അപ്പോൾ ജ്ഞാനം ദൈവിക ഗുണമാകുമ്പോൾ അജ്ഞാനം അസുര ഗുണമായിട്ട് ഇവിടെ ഭഗവാൻ പറയുന്നു. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായ സുരീമത മാശുചഹ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ, അതായത് ഭൗതികമല്ലാത്ത ഗുണങ്ങൾ, ദൈവികമായ ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അർജുനന് സംശയമാണ്, ആസുര ഗുണങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ യുദ്ധത്തിൽ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ താൻ അസുര ഗുണമുള്ളവനാണോ? പക്ഷെ ഭഗവാൻ പറയുന്നു അല്ല, കാരണം ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് അർജുനന്റെ സ്വഭാവം ആസുരികമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ് എന്നും യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ആസുരികമല്ല എന്നും പറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ ധൈര്യപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. ഇത്തരം ഒരു യുദ്ധത്തിന്റെ വരും വരായികകളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു അർജുനൻ. ജീവിതത്തിലെ വ്യത്യസ്ത ആശ്രമധർമ്മങ്ങളെ നിയന്ത്രിക്കുന്ന നിബന്ധനകളെ അനുസരിക്കുന്നവർക്കാണ് ആധ്യാത്മിക പ്രകൃതിയുള്ളത്. ഒരു ക്ഷത്രിയൻ ശത്രുവിന് നേരെ അമ്പെയ്യുന്ന കൃത്യം ദിവ്യമാണ് എന്ന് പറയപ്പെടുന്നു. ആ കടമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് അസുര സ്വഭാവം. അതുകൊണ്ട് അർജുനൻ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ദ്വൗഭൂത സർഗൗ ലോകേസ്മിൻ ദൈവ ആസുരയേവ ച ദൈവോ വിസ്തരശഃ പ്രോക്ത ആസുരം പാർത്ഥമേ ശൃണു. ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞു, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പോൾ ഈ ലോകത്തിൽ ഭഗവാന്റെ ഈ പ്രപഞ്ച സൃഷ്ടിയിൽ ഈ രണ്ട് വിധത്തിലുള്ള ജനങ്ങളാണ് കാണപ്പെടുന്നത്. ഒന്ന് ദൈവികമായ ഗുണമുള്ളവരും മറ്റൊന്ന് ആസുരികങ്ങളായ ഗുണങ്ങളുള്ളവരും. അപ്പോൾ ആസുരങ്ങളായ ഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും രണ്ട് വിഭാഗങ്ങളിൽ, ദൈവികം ദേവന്മാർ, ആസുരം അസുരന്മാർ. ദേവന്മാരും അതുകൊണ്ട് പിതാവ് ഒന്ന് തന്നെയാണ്, മാതാക്കൾ മാത്രം രണ്ട്. കശ്യപ പ്രജാപതിയുടെയും അതിഥിയുടെയും മക്കളാണ് ദേവന്മാർ. കശ്യപ പ്രജാപതിയുടെയും ദിതിയുടെയും മക്കളാണ് അസുരന്മാർ. അപ്പോൾ പിതാവ് ഒന്ന് തന്നെയാണ്. അപ്പോൾ അവരിൽ എന്താണ് വ്യത്യാസമുള്ളത്? ദേവന്മാർ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. അസുരന്മാർ ഭഗവാനെ മാനിക്കുന്നില്ല. ഭഗവാന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നു. ആ ഒരു കാര്യത്തിൽ മാത്രമാണ് അവർ തമ്മിലുള്ള വ്യത്യാസം എന്നാണ് പറയുന്നത്. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാഹ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടത് എന്തെന്നോ ചെയ്യരുതാത്തത് എന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. അപ്പോൾ അസുര സ്വഭാവികൾ അങ്ങനെയാണ്, ശാസ്ത്ര നിർദ്ദേശങ്ങളെ അനുസരിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് ഏത് പ്രവൃത്തിയാണ് നല്ലത്, ഏത് പ്രവൃത്തിയാണ് എനിക്ക് ഗുണമായിട്ട് വരിക, ഏത് പ്രവൃത്തി ഞാൻ ചെയ്യാം, ഏത് പ്രവൃത്തികൾ ചെയ്യരുത് എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. കാരണം ഭഗവാന്റെ നിർദ്ദേശങ്ങളെ, ശാസ്ത്ര പ്രമാണങ്ങളെ, സാമൂഹ്യ വ്യവസ്ഥിതിയെ ഒന്നും തന്നെ അവർ മാനിക്കുന്നില്ല. അതുകൊണ്ട് അവർ അങ്ങനെ ആരെയും അനുസരിക്കാത്ത ഒരു ജീവിതം നയിക്കുന്നു. കൂടാതെ ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശൗചം അവർക്ക് ഇല്ല. കാരണം ബാഹ്യമായിട്ടുള്ള ശൗചവും ഇല്ല, ഭഗവാനെ വിശ്വസിക്കാത്തത് കൊണ്ട് ആന്തരികമായിട്ടുള്ള ശൗചവും ഇല്ല. കൂടാതെ നല്ല പെരുമാറ്റം അറിയില്ല, സത്യസന്ധതയുമില്ല. ഇതാണ് അസുരന്മാരുടെ സ്വഭാവ സവിശേഷതകൾ. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പര സംബോധം കിമന്യത് കാമഹൈതുകം. ഇനി അവർക്ക് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അവർ ഭഗവാനെ മാനിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം ഭഗവാന്റെ സൃഷ്ടിയാണ് എന്നവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ പിന്നെ അവരുടെ അഭിപ്രായം എന്താണ്? ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായി ഒരു ഈശ്വരൻ ഇല്ല എന്നും അവർ പറയുന്നു.
ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ല എന്നുമാണ് അവർ പറയുന്നത്. അപ്പോൾ ഭഗവാനെ അംഗീകരിക്കാത്തത് കൊണ്ട് അവർ പറയുന്നു ഈ പ്രപഞ്ചം അസത്യമാണ്, ശരിയായിട്ടുള്ളതല്ല, അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു ഭഗവാനുമില്ല. പിന്നെയോ അപ്പോൾ ഈ പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്? അവർ പറയുന്നത് ലൈംഗിക അഭിലാഷം കൊണ്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാൽ ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നു, അല്ലാതെ അത് സത്യമല്ല, അല്ലാതെ ഇതിന് കാരണമായിട്ട് വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് അവരുടെ അഭിപ്രായമായിട്ട് അവർ പറയുന്നു. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ, ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ മാത്രമായിട്ട് ഒരു പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നതാണ് എന്നാണ് അവരുടെ വിചാരം. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന്, അതായത് ഇവിടെ ആഗ്രഹ പൂർത്തീകരണത്തിനായി കൊണ്ടാണ് ഈ പ്രപഞ്ചമുള്ളത്, നമ്മുടെ ഏത് ആഗ്രഹവും നമ്മുടെ ഇഷ്ടപ്രകാരം അനുഭവിക്കാനായിട്ട് സ്വാതന്ത്ര്യമുണ്ട് എന്നവർ വിചാരിക്കുന്നു. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനായിട്ട് അവർ എന്ത് ചെയ്യുന്നു? പുരോഗമനം, പല പല കണ്ടുപിടുത്തങ്ങളും നടത്തുന്നു, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ തങ്ങളുടെ ആഗ്രഹം സാധിപ്പിക്കാനായിട്ട്. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകും എന്നവർ ചിന്തിക്കുന്നില്ല. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. അതൊരു ഉദാഹരണമായിട്ട് പ്രഭുപാദ പറയുന്നത് അണുവായുധത്തിന്റെ കണ്ടുപിടുത്തം തന്നെ. രാജ്യങ്ങൾ ഇതെല്ലാം കണ്ടുപിടിക്കുന്നത് മറ്റു രാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കരുത്, അഥവാ എന്തെങ്കിലും യുദ്ധമുണ്ടായാൽ ഈ അണുവായുധം ഉപയോഗിച്ച് മറ്റുള്ള രാജ്യങ്ങളെ എല്ലാം തങ്ങളുടെ കാൽക്കീഴിൽ കൊണ്ടുവരാം എന്നെല്ലാമുള്ള ചിന്തയാണ് ഈ രാജ്യങ്ങൾക്കുള്ളത്. പക്ഷേ അത് ജനങ്ങൾക്ക് എത്രമാത്രം അപകടകരമാകും, ഭാവിയിൽ എന്ത് സംഭവിക്കും, അതെല്ലാം ഒന്നും തന്നെ ആലോചിക്കുന്നില്ല. സ്വന്തം സ്ഥാനത്തിനും പ്രതിഷ്ഠയ്ക്കും വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നു. അസുര സ്വഭാവികളുടെ മനോഭാവവും ക്രിയകളും, അസുര സ്വഭാവികൾ സ്വയം നഷ്ടപ്പെട്ടവരും വ്യാമോഹിതരായിട്ടുള്ള അല്പബുദ്ധികളുമാണ്. വ്യാമോഹിതരും അല്പബുദ്ധികളുമാണ്. കാരണം തങ്ങൾ പുരോഗമിക്കുകയാണ് എന്ന് വിചാരിക്കുന്നു, പക്ഷെ വിനാശകരമായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നു, ലോകനാശകരങ്ങളായ കൊടുംക്രിയകളിൽ ഏർപ്പെടുന്നു. അങ്ങനെ ലോകത്തെ തന്നെ നശിപ്പിക്കാൻ തക്കവണ്ണമുള്ള പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. അടക്കാനാകാത്ത കാമം പൂണ്ടും ദംഭം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ സുഖസ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പോൾ അവരുടെ പ്രവൃത്തികൾക്ക് പുറകിൽ എന്താണ് ഉള്ളത്? കാമം, അടക്കാനാകാത്ത കാമം. അതായത് പലതും സ്വയം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം. അത് അധികമാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അതിനു വേണ്ടിയിട്ട് കഠിന പ്രയത്നങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെ അവർ ദംഭം, അതായത് അഹങ്കാരം, തന്റെ പ്രവൃത്തികളിൽ അഹങ്കാരം, ദുരഭിമാനം, ഞാൻ എന്നുള്ള അഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരാകുന്നു. അതായത് പ്രകൃതിയുടെ മായയ്ക്ക് അവർ വശംവദരായി പോകുന്നു. രാജസിക താമസിക ഗുണങ്ങളിൽ അവർ അധപ്പതിക്കുന്നു. അങ്ങനെ ആ ഗുണങ്ങളുടെ സ്വാധീനതയിൽ മുഴുകി അവർ ക്ഷണികമായതിൽ, ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാ സുഖങ്ങളും തന്നെ ക്ഷണികമാണ്, ഒന്നും ശാശ്വതമായിട്ടില്ല. പക്ഷെ ഇവർക്ക് അതിലാണ് ആഗ്രഹമുള്ളത്. എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. എന്തൊക്കെയാണ് വൃത്തിഹീനമായ കർമ്മങ്ങളും ക്ഷണികമായിട്ട് നമുക്ക് സുഖം തരുന്നതും? ഒന്ന് ഇലിസിറ്റ്, അതായത് അവിഹിതമായിട്ടുള്ള ബന്ധം, മറ്റുള്ള പരസ്ത്രീയിൽ അല്ലെങ്കിൽ പരപുരുഷനിലുള്ള ആസക്തി, അതെല്ലാം തന്നെ സുഖം ക്ഷണികമാണ് എന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. കൂടാതെ അത് സമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരു വഴി കാണിക്കലാണ്, തെറ്റായിട്ടുള്ള ശാസ്ത്ര പ്രമാണങ്ങൾക്ക് എതിരാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. പിന്നെയോ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ധനം വേണം. അതിന് ഗ്യാംബ്ലിംഗ്, അത് ഗ്യാംബ്ലിംഗ് ആണെങ്കിലോ അത് പാപകർമ്മമാണ്. അതായത് തങ്ങളുടെ ദൈവിക നിശ്ചയപ്രകാരം ലഭിക്കുന്നതിലും കൂടുതൽ ധനം ആശിച്ചുകൊണ്ട് ചെയ്യുന്ന ഇങ്ങനെയുള്ള കർമ്മങ്ങളെല്ലാം തന്നെ തെറ്റായിട്ടുള്ള കർമ്മങ്ങളാണ്. പിന്നെയോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, അത് ക്ഷണികമായിട്ടുള്ള സുഖം തരുമെങ്കിലും അത് ഭഗവാന്റെ ശാസ്ത്ര പ്രമാണങ്ങൾക്ക് നിഷിദ്ധമായിട്ടുള്ളതാണ്. പിന്നെ മീറ്റ് ഈറ്റിംഗ്, നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട് മത്സ്യമാംസാദികൾ കഴിക്കുക,
ഇതെല്ലാം തന്നെ ഇന്ദ്രിയ സന്ദർപ്പണമാണ്, ഇന്ദ്രിയങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നവയാണ്. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞു കൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പോൾ ധനം സമ്പാദിക്കാതെ തങ്ങളുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കാൻ അവർക്ക് സാധ്യമല്ല. ധനം എങ്ങനെ സമ്പാദിക്കും? തങ്ങളുടെ ധാർമ്മികമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇത്രമാത്രം ധനം സമ്പാദിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അവർ അന്യായമായിട്ട് ക്രൂര കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സമൂഹത്തിനെയും ജനങ്ങളെയെല്ലാം വഞ്ചിച്ചുകൊണ്ട് അവർ ധനം സമ്പാദിക്കുന്നു. അങ്ങനെ അവർ എന്ത് സംഭവിക്കുന്നു? അവർക്ക് അവരുടെ മനസ്സും ബുദ്ധിയും എല്ലാം തന്നെ അധപ്പതിക്കുന്നു. രാജസിക താമസിക ഗുണത്തിന്റെ വ്യാമോഹത്തിൽപ്പെട്ട് അവർ അങ്ങനെ പാപകർമ്മങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പാപകർമ്മങ്ങൾ ചെയ്യുന്നു. ഇതിനെല്ലാത്തിനും പുറകിലുള്ള കാരണം ആഗ്രഹം, കാമം എന്നുള്ളതാണ്. ക്ഷണികമായതിൽ ആകൃഷ്ടരാകുന്നു. അവരുടെ മാനസിക അവസ്ഥ അടക്കാനാകാത്ത കാമം, വ്യാമോഹിതരാകുന്നു. അങ്ങനെ ദമ്പം, അവർ പ്രവർത്തിക്കുക. ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനമാർജിക്കും. ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്. കുലീനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്? ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവർ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിരണ്യകശിപു, കംസൻ, രാവണൻ, ദുര്യോധനൻ, ഇവരെയെല്ലാം തന്നെ നമുക്കെടുക്കാം. കാരണം രാവണൻ അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. രാവണൻ ഇതുപോലെ രാവണനും ഹിരണ്യകശിപുവും കംസനും എല്ലാവരും ഒരേപോലെയാണ് പ്രവർത്തിച്ചിരുന്നത്. ഒരുപാട് ധനം സമ്പാദിക്കാനും അങ്ങനെ മറ്റുള്ള രാജ്യങ്ങളെല്ലാം കീഴ്പ്പെടുത്തി താൻ അതിന്റെ എല്ലാം ചക്രവർത്തിയായിട്ട് വാഴാൻ അവർ ആഗ്രഹിച്ചിരുന്നു. കൂടാതെ ശത്രുക്കളെയെല്ലാം, കംസൻ തന്റെ ശത്രുക്കളെയെല്ലാം തന്നെ വകവരുത്തി താനാണ് ഈ രാജ്യത്തിന്റെ ഭരണാധികാരി എന്ന് വരുത്തി തീർത്തു. പിന്നെ ദുര്യോധനനാണെങ്കിലോ തന്റെ ബന്ധുമിത്രാദികളെയെല്ലാം തന്നോടൊപ്പം തന്റെ ദുസ്വഭാവത്തിന് കൂട്ടുനിൽക്കുന്നവരെയെല്ലാം കൂട്ടിച്ചേർത്ത് പാണ്ഡവർ യുദ്ധത്തിന് വന്നാലും തന്നെ തോൽപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു മിഥ്യമായിട്ടുള്ള സന്തോഷത്തിൽ മുഴുകി അയാൾ ജീവിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാമുള്ള അതെല്ലാം അജ്ഞാനമാണ് എന്ന് ഭഗവാൻ പറയുന്നു. കാരണം വ്യാമോഹം, ഭൗതികമായ ഭഗവാന്റെ മായയിൽപ്പെട്ടാണ് ഇവർ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. പക്ഷേ അവരുടെ ആ പ്രവർത്തികളെല്ലാം തന്നെ അന്യായമായതുകൊണ്ട് അവരുടെ സുഖമെല്ലാം ക്ഷണികമായിരിക്കും. അജ്ഞാനത്തിലാണ് അവർ ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നത്. തൽക്കാലത്തേക്ക് അവർ വിചാരിക്കും, ഞാൻ വളരെ വലിയ ഒരു ബലവാനാണ്, ഞാൻ വലിയ ധനവാനാണ്, ഞാൻ വളരെ സന്തോഷിയാണ്, എല്ലാവരും എനിക്കുണ്ട്, മിത്രങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും എന്നെ സംരക്ഷിക്കും, ഞാൻ ഭഗവാൻ വിഷ്ണുവിനെ വരെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ എനിക്ക് ശക്തിയുണ്ട് എന്ന് ഹിരണ്യകശിപുവും രാവണനും എല്ലാവരും ചിന്തിച്ചിരുന്നു. എല്ലാം അജ്ഞാനത്താലാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ആസുര സ്വഭാവികളുടെ മാനസിക അവസ്ഥയുടെ കൂടുതൽ വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനരായ ബന്ധുക്കളുണ്ട് എനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായിട്ട് ആരുമില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ മറ്റുള്ള ശത്രുക്കളെ ഞാൻ വധിക്കും എന്നുള്ള വിചാരമാണ് അവർക്കുള്ളത്. യാഗങ്ങൾ അനുഷ്ഠിച്ച് ദാനം ചെയ്ത് എനിക്ക് സന്തോഷിക്കാൻ സാധിക്കും എന്നവർ വിചാരിക്കുന്നു. പിന്നെ ഇത്രയേറെ ധനം സമ്പാദിക്കുന്നു, താൻ എത്രമാത്രം ധനവാനാണ് എന്ന് ആലോചിച്ച് അങ്ങനെ സന്തോഷിക്കുന്നു. അപ്പോൾ അങ്ങനെ തന്റെ ശക്തിയിലും തന്റെ സമ്പത്തിലും തന്റെ ബന്ധുമിത്രാദികളിലും അഹങ്കരിച്ച് താൻ എല്ലാവരെയും സുഖിയായിട്ടിരിക്കാൻ, എന്നേത്തേക്കും സുഖിയായിട്ടിരിക്കാൻ തനിക്ക് സാധിക്കും എന്നുള്ളത് ഒരു ചിന്ത. അതാണ് ഇവിടെ പറയുന്നത് മോഹജാലം എന്നിവിടെ പറയുന്നു. കാരണം ഭൗതിക പ്രകൃതിയുടെ ആ വ്യാമോഹത്തിന്റെ വല, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു തവണ അകപ്പെട്ടു പോയാൽ, ഒരു മത്സ്യം ഒരു വലയിൽ പെട്ടുപോയാൽ
പിന്നീട് അതിനൊരിക്കലും പുറത്തേക്ക് വരാൻ പറ്റാത്തതുപോലെ മായയുടെ പോയാൽ പിന്നീട് ഒരിക്കലും പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. കാരണം മായയെ തോൽപ്പിക്കണമെങ്കിൽ ഭഗവാന്റെ സഹായം വേണം. പക്ഷെ ഭഗവാനെ ഇവർ അംഗീകരിക്കുന്നില്ല, ഭഗവാന്റെ നിയമങ്ങളെ ഇവർ അനുസരിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ആ മായയിൽ നിന്ന് ഒരിക്കലും പുറത്തേക്ക് വരാൻ സാധിക്കുകയില്ല. മോഹജാലം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അനേക ചിത്തവിഭ്രാന്ത മോഹജാല സമാവൃതാഹ പ്രസക്താഹ കാമഭോഗേഷു പതന്തി നരകേഷു. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. കാരണം നേരത്തെ പറഞ്ഞു, അന്യായമായിട്ട് ധനം സമ്പാദിക്കുക, തന്റെ ശത്രുക്കളെ എല്ലാവരെയും അവർ കൊല്ലുക, അങ്ങനെയുള്ള ചിന്താഗതി മൂലം, അങ്ങനെയുള്ള പ്രവൃത്തികൾ മൂലം എന്ത് സംഭവിക്കുന്നു? നരകത്തിൽ പോകുന്നു. കാരണം പാപകർമ്മങ്ങളാണ് ചെയ്യുന്നത്. പിന്നെയോ ഭഗവാന്റെ സേവനങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർക്ക് തന്റെ പാപകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ നരകത്തിൽ പോകേണ്ടതായിട്ട് വരുന്നു. അസുര കർമ്മത്തിന്റെ ഫലമാണ് ഇവിടെ പറയുന്നത്. മോഹമാകുന്ന വലയിൽപ്പെട്ട് അവർ എന്ത് ചെയ്യുന്നു? ആയിരക്കണക്കിന് ആഗ്രഹങ്ങളുടെയും വ്യാമോഹത്തിന്റെയും വലയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഉദാഹരണമാണ് മത്സ്യത്തെ കാണിച്ചിരിക്കുന്നത്. പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായിട്ട് അവർ നരകത്തിൽ വീഴുന്നു. അപ്പോൾ ഒരു മനുഷ്യനായിട്ട് ജനിക്കുമ്പോൾ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ നമുക്ക് ചെയ്യാം, എന്തെല്ലാം ചെയ്യരുത്, എങ്ങനെ ജീവിക്കണം എന്നെല്ലാമുള്ള നിയമവ്യവസ്ഥിതികളുണ്ട്. ഒരു രാജ്യത്തിന്റെ നിയമങ്ങൾ പോലെ തന്നെ ഭഗവാന്റെ നിയമങ്ങളും വ്യവസ്ഥിതികളും ഉണ്ട്. അതനുസരിച്ച് മാത്രമേ നമ്മൾ ജീവിക്കാൻ പാടുള്ളൂ. അതിനെ തെറ്റിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ നിയമപ്രകാരം നമ്മൾ കുറ്റക്കാരാണ്. അപ്പോൾ രാജ്യത്തിന്റെ നിയമം തെറ്റിച്ചാൽ നമ്മൾ അതിന് ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുപോലെ ഭഗവാന്റെ ലോകത്തിന്റെ പ്രകൃതിയുടെ നിയമം തെറ്റിച്ചാൽ അതിന്റെയും ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിന്റെ ശിക്ഷ അനുഭവിക്കുന്നതാണ് നരകത്തിൽ പോയിട്ട്. അപ്പോൾ നരകത്തിലേക്ക് അങ്ങനെ അവർ അധപ്പതിക്കുന്നു. ആത്മസംഭാവിത സ്തബ്ധ ധനമാനമദാന്വിതാഹ യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേന അവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ യജ്ഞങ്ങൾ ചെയ്യുന്നത് യജ്ഞദേവതയായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിനെ സന്തോഷിപ്പിക്കാനാണ്. പക്ഷെ ഇവർ ഭഗവാൻ വിഷ്ണുവിനെ മാനിക്കുന്നില്ല. അപ്പോൾ പിന്നെ അവർ എന്തിനാണ് യജ്ഞങ്ങൾ ചെയ്യുന്നത്? അതാണ് പറയുന്നത്. നിയമ നിബന്ധനകൾ ഒന്നും അനുസരിക്കാതെ പേരിന്, പ്രശസ്തിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ യജ്ഞങ്ങൾ ചെയ്തേക്കാം. പക്ഷെ യജ്ഞത്തിന്റെ ശരിയായിട്ടുള്ള വിധി ആ ഭഗവാൻ വിഷ്ണുവിനെ സന്തോഷിപ്പിക്കലാണ് എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അതിനെ അവർ അംഗീകരിക്കുന്നില്ല. അപ്പോൾ അതിന്റെ ഫലവും, ശരിയായ ഫലവും അവർക്ക് ലഭിക്കില്ല എന്നാണ് പറയുന്നത്. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഹ മാം ആത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാഹ. അസുരന്മാർ മിഥ്യ അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പോൾ ശരിയായ ധർമ്മമാണ് ഇവിടെ രാജസൂയ യജ്ഞത്തിൽ വെച്ച് യുധിഷ്ഠിരൻ മുതലായവരെല്ലാവരും ചെയ്തത്. രാജസൂയ യജ്ഞത്തിലെ അഗ്രപൂജയ്ക്ക് ഭഗവാൻ കൃഷ്ണനെ ഭീഷ്മർ ക്ഷണിക്കുന്നു. പാണ്ഡവന്മാർ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ കൃഷ്ണനെ അഗ്രപൂജയ്ക്കായിക്കൊണ്ട് സിംഹാസനത്തിലെത്തുന്നതാണ് ശരിയായ ധർമ്മം. കാരണം അപ്പോൾ അദ്ദേഹത്തെ പൂജിക്കേണ്ടതാണ് ധർമ്മം. പക്ഷേ ഭഗവാനോട് ഈർഷ്യാലുവായിട്ടുള്ള ശിശുപാലൻ എന്ത് ചെയ്യുന്നു? ഇത് കണ്ടിട്ട് എല്ലാവരെയും ധിഖരിച്ചുകൊണ്ട് ഭഗവാനെ അവിടെ ഒരുപാട് ദേഷ്യപ്പെടുന്നു, ചീത്ത പറയുന്നു, അന്യായമായിട്ട് ഭഗവാനെ അപമാനിക്കുന്നു. അപ്പോൾ അധർമ്മം ചെയ്തിട്ടുള്ള കാരണം എന്താണ്? ഭഗവാനോടുള്ള ഈർഷ്യ, ഭഗവാനോടുള്ള അസൂയ. ഇതെല്ലാം കൊണ്ട്, കാരണം തനിക്ക് കിട്ടാതെ പോയതെല്ലാം ഭഗവാനിലുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടുള്ള അസൂയ. രുക്മിണിയെ
ശിശുപാലന് വേണ്ടിയിട്ടാണ് രുക്മിണിയുടെ സഹോദരൻ രുക്മി ഏർപ്പെടുത്തിയത്. രുക്മിണിയെ ശിശുപാലൻ വിവാഹം കഴിക്കണമെന്ന് രുക്മി വിചാരിച്ചിരുന്നു. കാരണം ശിശുപാലൻ രുക്മിണിയുടെ സുഹൃത്തായിരുന്നു. അതുകൊണ്ട് പക്ഷേ ഭഗവാൻ രുക്മിണിക്ക് ഭഗവാനെയായിരുന്നു ഇഷ്ടം. അതുകൊണ്ട് ഭഗവാൻ രുക്മിണിയെ വിവാഹം കഴിക്കുന്നു. അപ്പോൾ തനിക്ക് ലഭിക്കാതെ പോയി, പക്ഷെ ഭഗവാന് ലഭിച്ചു. അതാണ് ശിശുപാലന്റെ ദേഷ്യം. കൂടാതെ ശിശുപാലന്റെ കസിനാണെങ്കിലും ഭഗവാനെ എല്ലാവരും ബഹുമാനിക്കുന്നു. ഭഗവാൻ ഒരു രാജ്യം തന്നെ ഭഗവാന് ലഭിച്ചിരിക്കുന്നു. പക്ഷേ തനിക്ക് തന്നെ ആരും വിലവെക്കുന്നില്ല, തനിക്കൊന്നും തന്നെയില്ല എന്നെല്ലാമുള്ള ഈർഷ്യ മൂലം, അസൂയ മൂലം, ഭഗവാനെ ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു ചിന്ത മൂലം എല്ലാം കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ശിശുപാലൻ ഭഗവാന്റെ വലിയ എതിർക്കാരനായി തീർന്നു. അങ്ങനെ ഭഗവാനെ എവിടെ വെച്ച് കാണുന്നുവോ അവിടെയെല്ലാം ഭഗവാനെ ദൂഷിക്കുകയും ഭഗവാനെ അപമാനിക്കുകയും ചെയ്ത അവസാനം ആ രാജസൂയ യജ്ഞത്തിൽ വെച്ച് ഭഗവാനെ ഇത്രമാത്രം ദേഷ്യപ്പെട്ടപ്പോൾ എല്ലാവരും വാളൂരി ശിശുപാലനെ വധിക്കാനായിട്ട് പുറപ്പെട്ടു. പക്ഷെ ഭഗവാൻ പറഞ്ഞു, ഞാൻ ശിശുപാലന്റെ അമ്മയ്ക്ക്, എന്റെ അമ്മായിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്ത്? ശിശുപാലന്റെ 100 തെറ്റുകൾ വരെ ഞാൻ പൊറുക്കും എന്ന്. കാരണം ശിശുപാലൻ ജനിച്ചപ്പോൾ ശിശുപാലന് 3 കണ്ണുകൾ, 4 കൈകൾ എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് ശിശുപാലന്റെ അമ്മയ്ക്ക് വളരെയധികം സങ്കടമായി. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുട്ടി, നല്ല ആൺകുട്ടിയാണ്, പക്ഷെ ഇങ്ങനെയെല്ലാമുള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു ശരീരം അതെങ്ങനെയാണ് ഇല്ലാതാക്കുക, അതെങ്ങനെ ഇല്ലാതാക്കാമെന്ന് അദ്ദേഹം ശിശുപാലന്റെ അമ്മ ജ്യോതിഷിമാരോടെല്ലാം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ കുട്ടിയെ കാണാൻ വരുന്നവരുടെ എല്ലാവരുടെയും മടിയിൽ വെക്കണം. ആരുടെ മടിയിൽ വെക്കുമ്പോൾ ഈ കുട്ടിയുടെ അധികമായിട്ടുള്ള ശരീരഭാഗങ്ങൾ അപ്രത്യക്ഷമാകുന്നുവോ ആ വ്യക്തി ഈ കുട്ടിയുടെ മരണത്തിന് കാരണമാകും എന്ന് പറയുന്നു. അപ്പോൾ ശിശുപാലന്റെ അമ്മ എന്ത് ചെയ്യുന്നു? അന്ന് മുതൽക്ക് ആരെല്ലാം കുട്ടിയെ കാണാൻ വരുന്നുവോ അവരുടെ എല്ലാം മടിയിൽ ഈ കുട്ടിയെ കൊണ്ടുകിടത്തും. പക്ഷേ ആരുടെയും മടിയിൽ കിടത്തുമ്പോൾ കുട്ടിയുടെ അധികമായിട്ടുള്ള കണ്ണോ അംഗങ്ങളോ ഒന്നും തന്നെ അപ്രത്യക്ഷമായില്ല. അപ്പോൾ അതിനുശേഷം കുറെ ദിവസങ്ങൾക്ക് ശേഷം വൃന്ദാവനത്തിൽ നിന്ന് കംസനെ വധിച്ച് തന്റെ അച്ഛനമ്മമാർക്ക് അവരുടെ നഷ്ടപ്പെട്ട രാജ്യമെല്ലാം തിരിച്ചു കൊടുത്ത് ദേവകിയുടെയും വസുദേവരുടെയും ഒപ്പം കഴിയുന്ന സമയത്ത് കൃഷ്ണനും ബലരാമനും കൂടെ ഒരു ദിവസം ഈ തന്റെ അമ്മായിക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് ആ കുട്ടിയെ കാണാനായിട്ട് അവിടേക്ക് വരുന്നു, ശിശുപാലന്റെ വീട്ടിലേക്ക്. അപ്പോൾ പതിവ് പോലെ കൃഷ്ണനും ബലരാമനും വന്നപ്പോൾ ശിശുപാലന്റെ അമ്മ അവരുടെ മടിയിലേക്ക് കുട്ടിയെ കിടത്തുന്നു. കൃഷ്ണന്റെ മടിയിലേക്ക് കുട്ടിയെ വെച്ചതും കുട്ടിയുടെ അധികമായിട്ടുള്ള 2 കൈകളും കണ്ണും എല്ലാം അപ്രത്യക്ഷമായി. അതോടുകൂടി അമ്മയ്ക്ക് ആധിയായി, തന്റെ തന്നെ സഹോദരന്റെ മകനായിട്ടുള്ള കൃഷ്ണന്റെ കയ്യാലാണോ എന്റെ മകൻ മരിക്കാൻ പോകുന്നത്? അതോർത്ത് ആ അമ്മയ്ക്ക് വളരെയധികം വിഷമമായി. എങ്കിലും അമ്മ കൃഷ്ണനോട് ഒരു പ്രോമിസ് ചോദിക്കുന്നു. അതായത് തന്റെ മകന്റെ 100 തെറ്റ് വരെ നീ ക്ഷമിക്കണം, അതുവരെ അവനെ വധിക്കാൻ പാടില്ല. അപ്പോൾ ഏതൊരമ്മയും വിചാരിക്കും തന്റെ മകൻ ഒരു നല്ല മകനായിട്ട് വളരെ നല്ല സദ്ഗുണത്തോടു കൂടി ആ മകൻ 100 തെറ്റൊന്നും, ഒരു ജന്മത്തിൽ 100 തെറ്റുകളൊന്നും ഒരാൾ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ കൃഷ്ണന് തന്റെ മകനെ വധിക്കേണ്ടതായിട്ട് വരില്ല എന്ന് ആ അമ്മ വിചാരിച്ചു. പക്ഷേ ശിശുപാലൻ ഒരു അസുര സ്വഭാവിയായിട്ടാണ് വളർന്നത്. കാരണം ശിശുപാലന്റെ സുഹൃത്തുക്കളും അങ്ങനെയുള്ളവരായിരുന്നു. ജരാസന്ധൻ, ദന്താവക്രൻ ശല്യർ മുതലായവർ. അങ്ങനെ അവരുടെ എല്ലാം ഒപ്പം ചേർന്ന ശിശുപാലനും ഒരു ദുസ്വഭാവിയായിട്ട് മാറുന്നു. അഹങ്കാരിയും ഈർഷ്യാലുവും എല്ലാമായിട്ട് മാറുന്നു. കൃഷ്ണനെ എവിടെ കണ്ടാലും ചീത്ത വിളിക്കുക. അങ്ങനെ അവസാനം ശിശുപാലന്റെ 100 തെറ്റുകൾ, അതായത് തന്നെ വിദ്വേഷിച്ചു കൊണ്ടുള്ള 100 സംസാരങ്ങൾ കഴിഞ്ഞതോടുകൂടി കൃഷ്ണൻ എന്ത് ചെയ്യുന്നു? തന്റെ സുദർശന ചക്രം എടുത്ത് ശിശുപാലനെ വധിക്കുന്നു. അപ്പോൾ ശിശുപാലൻ വാസ്തവത്തിൽ ജയനായിരുന്നു ശിശുപാലൻ. അതുകൊണ്ട് ഭഗവാന്റെ വിഷ്ണുലോകത്തിന്റെ കാവൽക്കാരായിരുന്നത് കൊണ്ട് അവരുടെ അവസാനത്തെ ജന്മമായിരുന്നു ഈ ദ്വാപര യുഗത്തിൽ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ശിശുപാലൻ മരിക്കുന്നതും
ഭഗവാന്റെ പാദകമലങ്ങളിൽ പോയിട്ട് ആ ജീവാത്മാവ് പോയി ചേരുന്നു. അങ്ങനെ ശിശുപാലൻ അങ്ങനെ അസുരനായിരുന്നെങ്കിലും ഒരു പർപ്പസിന് വേണ്ടി ജനിച്ചതാണെങ്കിലും സാധാരണ അസുരന്മാരുടെ കാര്യമാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. മിഥ്യ അഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം മുതലായവയിൽ അതിൽ സംഭ്രാന്തരായിട്ട് അതുമൂലം അവരുടെ മാനസികാവസ്ഥ തെറ്റുന്നു. അങ്ങനെ അവർ ഭഗവാനെ വരെ പഴിച്ചാരുന്നു എന്നാണ് പറയുന്നത്. താനഹം ദുഷത ക്രൂരാൻ സംസാരേഷു നരാധമാൻ അപ്പോൾ അങ്ങനെയുള്ള ആ അസുരന്മാരെ ഭഗവാൻ ഇനി എന്താണ് ചെയ്യുക? ആ ജീവാത്മാവിനെ ഭഗവാൻ എന്ത് ചെയ്യും? ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യ അധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. ജന്മനി ജന്മനി ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോൾ അസുര യോനികളിൽ വീണ്ടും വീണ്ടും ജനിക്കപ്പെടുമ്പോൾ അവർക്ക് പിന്നീട് ആ ദൈവികമായിട്ടുള്ള ഗുണങ്ങളിലേക്ക് അവർക്ക് ഉയരാൻ സാധിക്കുന്നില്ല. കാരണം വീണ്ടും വീണ്ടും തിന്മകളാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ അവർ അധപ്പതിച്ചു പോകുന്നു. പിന്നീട് മൃഗയോനികളിലേക്ക് താഴ്ത്തപ്പെടുന്നു അവർ. അങ്ങനെ ഭഗവാന്റെ സമീപമെത്താൻ അവർക്ക് ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. കാരണം വീണ്ടും വീണ്ടും അസുരയോനിയിൽപ്പെട്ട് അനേകം പാപകർമ്മങ്ങൾ ചെയ്ത് തിന്മകൾ ചെയ്ത് നരകങ്ങളിൽ പോയിട്ട് അതിന്റെ ഫലം അനുഭവിച്ച് ശിക്ഷ അനുഭവിച്ച് വീണ്ടും മൃഗങ്ങളായിട്ടെല്ലാം ജനിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അവർക്ക് ഭഗവാനെ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ പിന്നീട് അനേക ജന്മങ്ങൾ വേണ്ടി വരും. അസുര സ്വഭാവികളുടെ വിധിയാണ്. അവർ നരകത്തിലേക്ക് പോകുന്നു. പിന്നെയോ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല എന്നതിന്റെ അർത്ഥം എന്താണ്? കാരണം ഭഗവാൻ കരുണാമൂർത്തിയല്ലേ. അവർക്ക് എന്തുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ ശിക്ഷ കൊടുക്കുന്നു? അവരെ ഭഗവാൻ എന്തുകൊണ്ട് അവരിൽ കരുണ കാണിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം അവരുടെ ആ ദുസ്വഭാവം മൂലം, തിന്മകൾ മൂലം അവർ പാപകർമ്മങ്ങൾ ചെയ്ത് അനേകം അവർക്ക് ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കഠിനമായ ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ നമ്മൾ ഭഗവാനിലേക്ക് പ്രതീക്ഷ അർപ്പിക്കും. ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അവർ സ്വയമേവ അവരുടെ ആ കഠിനമായ ദുഃഖങ്ങളുടെ കാരണം അവർ സ്വയമേവ ഭഗവാനിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവർക്ക് വീണ്ടും വീണ്ടും കഠിനമായ ശിക്ഷകൾ കൊടുക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ അസുര സ്വഭാവികൾ ഇത്രമാത്രം ആസുരിക സ്വഭാവം ഉള്ളവരാകാൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ അസുര സ്വഭാവിയാകാനുള്ള കാരണം എന്താണ് എന്ന് ഭഗവാൻ ഈ ശ്ലോകങ്ങളിലൂടെ പറയുന്നത് കാമം, ക്രോധം, ലോഭം, ഇത് മൂന്നുമാണ് ഒരു മനുഷ്യനെ അസുര സ്വഭാവിയായിട്ട് മാറ്റുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. നരകത്തിന് 3 കവാടങ്ങളുണ്ട്. കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിയിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം ഭക്തന്മാർ മാത്രമേ നമ്മൾ ശരീരമല്ല, അകത്ത് ആത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം ശരീരമാണ് എല്ലാം എന്ന് വിചാരിച്ച് ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഭഗവാൻ ഇവിടെ പറയുന്നു, നിങ്ങൾ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അത് ആത്മാവിന്റെ പതനത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ട് ആത്മാവിനെ നിങ്ങൾ ഉദ്ധരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ കാമം, അതായത് ഭൗതികമായ വസ്തുക്കളിലുള്ള ആഗ്രഹത്തെ ഉപേക്ഷിക്കുക. ആ ആഗ്രഹത്തിൽ നിന്ന് കോപം ഉണ്ടാകുന്നു, അതിനെ ഉപേക്ഷിക്കുക. ആഗ്രഹം സാധിപ്പിക്കാനായിട്ട് നമ്മൾ ലോഭിയായി തീരുന്നു, അതായത് അധികം ധനം സമ്പാദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, അതും ഉപേക്ഷിക്കണം. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ലഭിക്കുന്നതിൽ സംതൃപ്തരായിക്കൊണ്ട് ഭൗതികമായ വസ്തുക്കളിൽ അനാവശ്യമായ ആഗ്രഹം പുലർത്താതെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ക്രോധത്തെ നിയന്ത്രിച്ച് നമ്മൾ ജീവിക്കണം.
ഭഗവാന്റെ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ച് മാത്രം ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ ഈ ജീവാത്മാവിന്റെ അധപ്പതനത്തിലേക്ക് നമ്മൾ വഴിതെളിയിക്കുകയില്ല. ഇല്ലെങ്കിലോ ജീവാത്മാവ് പിന്നീട് ഒരിക്കലും മുകളിലേക്ക് ഉയരാതെ അല്ലെങ്കിൽ ആത്മീയമായി ഉയരാൻ സാധിക്കാതെ അധപ്പതിച്ചു പോകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഒരാൾ ആസുര സ്വഭാവിയായിട്ട് മാറാനുള്ള പ്രധാന കാരണം ആഗ്രഹങ്ങളാണ്. അതായത് ശാരീരികമായിട്ടുള്ള സുഖഭോഗങ്ങൾക്കുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ. ആ ആഗ്രഹങ്ങൾ വരുമ്പോൾ തന്നെ അവയെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമ്മൾ ക്രോധത്തിനോ അല്ലെങ്കിൽ ലോഭത്തിനോ വഴിപ്പെടുന്നില്ല. ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിൽ എത്തും. അപ്പോൾ ആരാണോ ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നത് അവർക്ക് സാത്വിക ഗുണത്തിലൂടെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെല്ലാം ചെയ്ത് ക്രമേണ ഭഗവാന്റെ പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് അതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ? ഒരു ആധ്യാത്മിക ആചാര്യനെ സ്വീകരിക്കുക, വേദങ്ങളും പഠിക്കുക, തപസ്യകൾ ചെയ്യുക, പിന്നീട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ആത്മജ്ഞാനം സമ്പാദിച്ച് അല്ലെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിച്ച് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്തുക. അതിനു വേണ്ടിയിട്ട് ഒരു ആചാര്യനെ നമ്മൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ സത്വഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പോൾ രാജസിക താമസിക ഗുണങ്ങളിൽ പെടാതെ സത്വഗുണത്തിൽ തന്നെ ഉയരാൻ, ദൈവിക ഗുണങ്ങൾ തന്നെ വളർത്തിയെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ 3 നരകദ്വാരങ്ങളാണ് കാമം, ക്രോധം, ലോഭം എന്നുള്ളത്. അവയെ നമ്മൾ നിരാകരിച്ചാൽ, അവയിലേക്ക് വീഴാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ രക്ഷപ്പെടുന്നു. യശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരതഃ ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യ പ്രാപ്തിയോ സുഖം പോലുമോ നേടാനാകില്ല. അപ്പോൾ ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതുണ്ട്. പിന്നെ ചെയ്യണം എന്നുള്ളവയുണ്ട്. അതായത് ഭഗവാന്റെ ആരാധന, സത്വഗുണം വളർത്തിയെടുത്ത് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക, ഭഗവത്ഗീത ഭാഗവതം വായിക്കുക, ഭഗവാനെ ആരാധിക്കുക മുതലായവ നമ്മൾ ചെയ്യണം. പിന്നെ ചെയ്യരുതാത്തത് മീറ്റ് ഈറ്റിംഗ് പാടില്ല, മാംസാഹാരം ഭക്ഷിക്കാതിരിക്കുക, അവിഹിത ബന്ധം ചെയ്യാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, പിന്നെയോ ഗാംബ്ലിംഗ് ചെയ്യാതിരിക്കുക, അതായത് അനധികൃതമായിട്ട് സമ്പത്ത് സമ്പാദിക്കാതിരിക്കുക. ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അതനുസരിക്കാതെ തന്നിഷ്ടം പോലെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് പരമപദപ്രാപ്തി പോയിട്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ സന്തോഷം പോലും ലഭിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. സന്തോഷമോ സുഖമോ സമാധാനമോ ഇല്ലാത്ത ഒരു ജീവിതമായിരിക്കും അസുര സ്വഭാവികളുടേത്. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യവ്യവസ്ഥിതോ നാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ നിയമ നിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്ത് ചെയ്യരുത് എന്ന് മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് അങ്ങനെ വിവേചന ബുദ്ധിയോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. എന്താണ് ശരിയായിട്ടുള്ളത്, എന്താണ് തെറ്റായിട്ടുള്ളത്, ഏത് കാര്യങ്ങൾ ചെയ്യണം, ഏത് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമുക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അജ്ഞാനം, അവിദ്യ എന്നുള്ളത് ഒരു എക്സ്ക്യൂസ് അല്ല, ഒരു ക്ഷമാപണമല്ല. ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയാതെ ചെയ്തു പോയി ഈ തെറ്റ് എന്ന് പറയുന്നത് ശരിയല്ല. കാരണം മനുഷ്യനായതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് എല്ലാ കാര്യങ്ങളും. അറിയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഭഗവാൻ തന്നിട്ടുണ്ട്. എന്നിട്ടും ഞാൻ അറിഞ്ഞില്ല, എനിക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നത് ഭഗവാന്റെ മുന്നിൽ ഒരു ക്ഷമാപണമല്ല. കാരണം ഭഗവാൻ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും തന്നിട്ടുണ്ട്. ആചാര്യന്മാരെ അയച്ചു തന്നിട്ടുണ്ട്, ധാർമ്മിക ഗ്രന്ഥങ്ങളെ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ പഠിക്കാതെ നമ്മളത് എനിക്ക് അറിഞ്ഞില്ല എന്ന് പറയുന്നത്, അജ്ഞാനം നടിക്കുന്നത് തെറ്റാണ്, അതും ഭഗവാന്റെ മുന്നിൽ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് ഞാൻ അസുര സ്വഭാവിയായിട്ട് മാറിയിട്ട് പിന്നീട് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത്
ശരിയല്ല, അത് തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതിനു വേണ്ടിയിട്ട് ശാസ്ത്ര പ്രമാണങ്ങൾ പഠിക്കുക. എന്നിട്ട് നമ്മളുടെ ജീവിതം നയിച്ചു കഴിഞ്ഞാൽ ഉന്നതി പ്രാപിക്കാൻ സാധിക്കും. പക്ഷേ പ്രഭുപാദ പറയുന്നു, കൃഷ്ണാവബോധത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മളത് ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ജീവിതമാണ് നയിക്കുന്നത് എന്ന്. കാരണം കൃഷ്ണാവബോധമാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. കൃഷ്ണാവബോധത്തിൽ എങ്ങനെ ഭഗവാനെ സേവിക്കുന്നുവോ അത് വേദശാസ്ത്ര പ്രമാണങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഒരു ജീവിതമാണ് എന്ന് പ്രഭുപാദ പറയും. അതുകൊണ്ട് ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ജീവിതമാണ് കൃഷ്ണാവബോധത്തിലുള്ള ജീവിതം. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് വേദങ്ങളെല്ലാം പഠിച്ച് ശാസ്ത്രങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നറിയേണ്ട കാര്യമില്ല. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് എന്തോ അത് അതേപടി അനുസരിച്ചാൽ നമ്മൾ ആ ഭഗവാന്റെ നിയമങ്ങൾ അനുസരിക്കുക തന്നെയാണ് എന്ന് പറയും. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ അസുര സ്വഭാവികളാകുന്നു എന്ന് പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തരുന്ന പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് മനുഷ്യ സമൂഹത്തിൽ എല്ലാത്തരം വീഴ്ചകൾക്കും കാരണം. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ അപരാധമാണിത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഭൗതിക ശക്തിയായ മായ ക്ലേശത്രയത്താൽ നമ്മെ സദാ ദുഃഖിപ്പിച്ചു പോരുന്നു. കാരണം ഭഗവാനെ അറിയാനുള്ള ആഗ്രഹമില്ലായ്മ അതാണ് ഈ സമൂഹത്തിൽ കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്നത്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാനുള്ള ആഗ്രഹമില്ലായ്മ സമൂഹത്തിൽ അസുരത്തെ വർദ്ധിപ്പിച്ചു വരുന്നു. സ്വഭാവം കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത് കാരണം ഭഗവാനെ അറിയാനോ ഭഗവാനെ ആരാധിക്കാനോ ഉള്ള ആഗ്രഹമില്ലായ്മ. തന്റെ ഇഷ്ടപ്രകാരം മാത്രം ജീവിക്കാനായിട്ട് ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. അത് നമ്മളെ തെറ്റിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അസുര ജീവിതത്തിലേക്ക് നയിക്കുന്നതാണ് ഈ രാജസിക താമസിക സ്വഭാവങ്ങൾ എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. പ്രഭുപാദ പറയുന്നു, ആധ്യാത്മിക ആചാര്യന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കാത്തവരും ശാസ്ത്രോക്ത നിയമങ്ങളെ അവഗണിക്കുന്നവരുമാണ് ഇങ്ങനെയുള്ളവർ. ഭക്തിപൂർവമുള്ള സേവനത്തിന്റെ മഹത്വത്തെ പറ്റി എത്ര തന്നെ കേട്ടിരുന്നാലും അവർ അതിലേക്ക് ആകർഷിതരാകുന്നില്ല. ഇതെല്ലാമാണ് അസുര ജീവിതത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ചില ദോഷങ്ങൾ. എങ്കിലും ഒരു ഭക്തന്മാരുടെ സത്സംഗത്തിലേക്ക് ബന്ധപ്പെടാൻ ഇടവരികയോ ഭക്തന്മാരുമായിട്ട് എന്തെങ്കിലും സമ്പർക്കം ഉണ്ടാകുകയോ ചെയ്താൽ നമ്മുടെ ഈ രാജസിക താമസിക ഗുണങ്ങളെ നമുക്ക് ഇല്ലാതാക്കാം. അത്രമാത്രമേ ഉള്ളൂ ഈ ഗുണങ്ങൾ. കാരണം ഭക്തന്മാരുടെ സത്സംഗം അത്രമാത്രം ശക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ നമുക്ക് നമ്മുടെ രാജസിക താമസിക ഗുണങ്ങളെ ഇല്ലാതാക്കാനും പിന്നീട് ക്രമേണ ദൈവിക ഗുണങ്ങളെ വളർത്തിയെടുക്കാനും സാധിക്കും. അപ്പോൾ ഭഗവാന്റെ ഉപദേശം എന്തെന്ന് വെച്ചാൽ ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ഒരു ജീവിതമാണ് മനുഷ്യ ജീവിതത്തിൽ നമ്മൾ അനുസരിക്കേണ്ടത്. അതനുസരിച്ചുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം. അപ്പോൾ കൃഷ്ണാവബോധത്തിലുള്ള ജീവിതം എന്നുള്ളത് ശാസ്ത്ര നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ളതാണ് എന്ന് പ്രഭുപാദ പറയുന്നു. അത് അതേപടി നമ്മൾ അനുസരിക്കുക, പ്രഭുപാദരുടെ ഉപദേശങ്ങളെ അതേപടി പാലിക്കുക. അത് നമ്മളെ ക്രമേണ ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ ഉയർത്തുന്നു. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് 16ാമത്തെ അധ്യായത്തിൽ. ഇനി അടുത്ത ആഴ്ച 17 അധ്യായത്തിലേക്ക്